Krishna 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 Hare Hare, Hare Rama Rama Rama. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Guruvega Sampraya Radhika Hare Krishna Krishna Prabhupada Dev Maharaj ki jai. Title Premanande Hare. Hare Krishna. Srimad Bhagavatam Pradama Skandam Adhyayam 12 Slokam 6. Hare Krishna. കാണാവോ? സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടോ? കൃഷ്ണ കാണാം പ്രഭുജി, കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, കാണുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദാ മനസോ ദ്വിജാ അദീജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദാ മനസോ ദ്വിജഃ അദിജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദാ മനസോ ദ്വിജഃ അദിജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. ഹരേ കൃഷ്ണ. നമുക്കെല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദാ മനസോ ദ്വിജഃ അദിജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദാ മനസോ ദ്വിജഃ അദിജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മല്ലിക മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദ മനസോ ദ്വിജഃ അദിജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. ഹരേ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ. ഹരേഷ് മാതാജി. ഗിരിജാ സുകുമാരൻ മാതാജി, ഹരേഷ് മാതാജി കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദ മനസോ ദ്വിജഃ അദിജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. സുവർണപ്രഭ മാതാജി, ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമസുരസ്പർഹാ മുകുന്ദ മനസോ ദ്വിജഃ അധിജഹുർമുദം രാജ്ഞാ ശ്രുതീദസ്യായതേതരേ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം ദേ കാമാസുരസ്പാർഹ മുകുന്ദ മനസോദിജഃ അദീജഹോർമുദം രാജ്ഞാ ശ്രുതിദസ്യായതേ തരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടുത്തു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമസ്ഫുരസ്പർഹ മുകുന്ദോ മനസോ ദ്വിജ അതിജഹുർമുദം രാജ്ഞാ ക്ഷുദിതസ്യ യദേതരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടുത്തു മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമാസുരസ്പാർഹ മുകുന്ദ മനസോ ദ്വിജഃ അതിജഹുർമുദം രാജ്ഞാ ചോദ്യീതസ്യ യഥേതരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമാസുരസ്പാർഹ മുകുന്ദ മനസോ ദ്വിജഃ അതിജഹൂർമുദം രാജ്ഞാ ശ്രുതിദസ്യായതേ തരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം ദേ കാമസ്ഫുരസ്പർഹ മുകുന്ദ മനസോ ദ്വിജ അതിജഹോ മുദം രാജ്ഞാ ക്ഷുദിതസ്യ യഥേതരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമാസുരസ്പർഹ മുകുന്ദ മനസോ ദ്വിജ അതിജഗുർമുദം രാജ്ഞാ ശ്രുതിദസ്യ യഥേതരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം തേ കാമാസുരസ്പർഹ മുകുന്ദ മനസോ ദ്വിജ അതിജഹുർമുദം രാജ്ഞാ ശ്രുതിദസ്യ യഥേതരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ശ്ലോകത്തിന്റെ പദാനുപത അർത്ഥം വിവർത്തനം നോക്കാം. കിം എന്തിനു വേണ്ടി, തേ അവയെല്ലാം അഥവാ ഇന്ദ്രിയാസ്വാദന വിഷയങ്ങൾ, സുര ദേവന്മാരുടെ, സ്പാർഹ അഭിലാഷങ്ങൾ, മുകുന്ദ മനസ മുമ്പ് തന്നെ ഈശ്വരാബോധമുള്ളവരുടെ, ദ്വിജഹ ഹേ ബ്രാഹ്മണരെ, അതിജഹു സംതൃപ്തമാക്കും, മുദം ആമോദം, രാജ്ഞ രാജാവിന്റെ, ശ്രുതീദസ്യ ആർത്തി സംബന്ധിച്ച്, യഥാ അതുപോലെ തന്നെയാകുന്നു, ഇതരെ മറ്റു വിഷയങ്ങൾ. പ്രവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഹേ ബ്രാഹ്മണരെ, ദേവന്മാർ പോലും അഭിലഷിക്കത്തക്ക അളവറ്റ സമ്പത്തിനും ഐശ്വര്യത്തിനും ഉടമയായിരുന്നു മഹാരാജാവ് യുധിഷ്ഠിരൻ. എന്നാൽ അദ്ദേഹം ഭഗവത് സേവനത്തിൽ നിരതനായിരുന്നതിനാൽ ഭഗവത് സേവനം ഒഴികെ മറ്റൊന്നിനും തന്നെ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്, ജീവാത്മാക്കളെ സംതൃപ്തമാക്കുന്ന രണ്ട് വിഷയങ്ങൾ ലോകത്തുണ്ട്. മുഴുവൻ ശ്രദ്ധയും കഴിവും ഭൗതിക ജീവിതത്തിൽ ചെലുത്തുന്ന ഒരാളെ ഇന്ദ്രിയാസ്വാദനത്തിന് മാത്രമേ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഭൗതിക ഗുണങ്ങൾക്ക് വിധേയമായ അവസ്ഥയിൽ നിന്നും സ്വതന്ത്രമാകുമ്പോൾ ഭഗവത് സംതൃപ്തിക്കായി പ്രേമഭക്തിയുത സേവന സമർപ്പണത്തിലൂടെ മാത്രമേ അയാൾക്ക് സംതൃപ്തനാവുകയുള്ളൂ. ജീവാത്മാവിന്റെ വ്യവസ്ഥാപിത അവസ്ഥ സേവകന്റേതാണെന്നും അല്ലാതെ സേവിക്കപ്പെടേണ്ടവന്റേതല്ലെന്നും ഇത് അർത്ഥമാക്കുന്നു. ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്താൽ വ്യാമോഹിതനാവുന്ന ഒരാൾ താൻ സേവിക്കപ്പെടേണ്ടവനാണെന്ന് തെറ്റായി ധരിക്കുന്നു. എന്നാൽ പരമാർത്ഥത്തിൽ അവൻ സേവിക്കപ്പെടേണ്ടവനല്ല, വെറും സേവകൻ മാത്രമാണ്. കാമം, ക്രോധം, മോഹം, ഗർവ്, ഭ്രാന്ത്, അസഹിഷ്ണുത എന്നീ ആന്തരിക വികാരങ്ങളുടെ സേവകനാണ് അയാൾ.
ആത്മീയ ജ്ഞാനപ്രാപ്തിയിലൂടെ ഒരാൾ യുക്തമായ ബോധത്തിൽ എത്തിച്ചേരുമ്പോൾ താൻ ഭൗതിക ലോകത്തിന്റെ യജമാനനല്ലെന്നും വെറും ഇന്ദ്രിയങ്ങളുടെ സേവകനാണെന്നും തിരിച്ചറിയുന്നു. ആ സമയം ഭഗവത് സേവനത്തിനായി അയാൾ യാചിക്കുകയും അപ്രകാരം ഭൗതിക ആനന്ദം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിൽ വ്യാമോഹിതമാകാതെ സന്തോഷവാനായി തീരുകയും ചെയ്യുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ മുക്താത്മാക്കളിൽ ഒരാളായിരുന്നു. ആകയാൽ ബൃഹത് സാമ്രാജ്യമോ ശ്രേഷ്ഠയായ ഭാര്യയോ അജ്ഞാനുവർത്തികളായ ഭ്രാതാക്കളോ സുഖദായകമായ വിഷയങ്ങളോ സമ്പൽ സമൃദ്ധമായ ലോകമോ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ആനന്ദവും അരുളിയില്ല. ഇവയ്ക്കായി ഭക്തൻ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ഈ അനുഗ്രഹങ്ങളൊക്കെ ശുദ്ധ ഭക്തന് താനേ വന്നു ചേരും. ഇതിൽ പ്രസ്താവിച്ചിരിക്കുന്ന ഉദാഹരണം തികച്ചും ഉചിതമാകുന്നു. വിശന്നിരിക്കുന്ന ഒരാളെ ഭക്ഷണത്തിനൊഴികെ മറ്റൊന്നിനും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. വിശന്നു വലയുന്ന ജീവാത്മാക്കളാൽ ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും പൂരിതമായിരിക്കുന്നു. വിശപ്പ് അഥവാ ആർത്തി നല്ല ഭക്ഷണത്തിനോ പാർപ്പിടത്തിനോ അഥവാ ഇന്ദ്രിയ ആസ്വാദനത്തിനോ വേണ്ടിയുള്ളവയല്ല. വിശപ്പ് ആത്മീയ അന്തരീക്ഷത്തിന് വേണ്ടിയുള്ളതാകുന്നു. ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ മതിയാവോളം ഭക്ഷണമോ പാർപ്പിടമോ സംരക്ഷണമോ ഇന്ദ്രിയാസ്വാദന വിഷയങ്ങളോ ഇല്ലാത്തതിനാൽ ഈ ലോകം അസന്തുഷ്ടമാണെന്ന് ചിന്തിക്കുന്നത് അജ്ഞത നിമിത്തം മാത്രമാകുന്നു. ഇതിനെ മായ എന്ന് വിളിക്കുന്നു. ആത്മീയ സംതൃപ്തിക്കായുള്ള ജീവാത്മാവിന്റെ വിശപ്പിനെ ഭൗതിക വിശപ്പായി അല്ലെങ്കിൽ ലൗകികമായ ആർത്തിയായി തെറ്റായി പ്രകടിപ്പിക്കുന്നു. എന്നാൽ അങ്ങേയറ്റം ആഡംബര സമന്വിതനായി ലൗകികമായി സംതൃപ്തരായിട്ട് പോലും അത്തരം വ്യക്തികൾ പിന്നെയും വിശന്നിരിക്കുന്നത് വിഡ്ഢികളായ നേതാക്കൾക്ക് കാണാൻ കഴിയുന്നില്ല. ഭൗതികമായി സംതൃപ്തരായവരുടെ വിശപ്പും ദാരിദ്ര്യവും പിന്നെ എന്താണ്? പരമാർത്ഥത്തിൽ ആ വിശപ്പ് ആത്മീയ ഭക്ഷണത്തിനും ആത്മീയ പാർപ്പിടത്തിനും അഭയത്തിനും ആത്മീയ ഇന്ദ്രിയാസ്വാദനത്തിനും വേണ്ടിയുള്ളതാകുന്നു. പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സംസർഗത്തിലൂടെ മാത്രമേ ഇത് പ്രാപ്തമാക്കാൻ കഴിയൂ. ആകയാൽ അവയൊക്കെയുള്ള ഒരാൾ സ്വർഗലോക നിവാസികൾ ആസ്വദിക്കുന്നതിന് സമാനമായ ഭൗതിക ലോകത്തിലെ ഭക്ഷണമെന്നും പാർപ്പിടമെന്നും രക്ഷയെന്നും ഇന്ദ്രിയാസ്വാദനം എന്നും ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്നവയാൽ പോലും ആകർഷിക്കപ്പെടുന്നില്ല. ആകയാൽ ഭഗവത്ഗീത 8:16 ഭഗവാൻ ഉദ്ഘോഷിക്കപ്പെടുന്നത് എന്തെന്നാൽ ബ്രഹ്മലോകം എന്ന് സംബോധന ചെയ്യുന്ന പ്രപഞ്ചത്തിലെ ഉത്തുംഗ ലോകത്ത് ഭൂമിയിലായി താരതമ്യപ്പെടുത്തുമ്പോൾ അനേക ദശലക്ഷം വർഷങ്ങൾ ആയുസ്സുള്ള ബ്രഹ്മലോക നിവാസികൾക്ക് പോലും അവരുടെ ആ വിശപ്പിനെ സംതൃപ്തമാക്കാൻ കഴിയില്ല. അനശ്വരതയിൽ അവസ്ഥിതനായ ഒരാൾക്ക് മാത്രമേ അത്തരം വിശപ്പിനെ സംതൃപ്തമാക്കാൻ കഴിയുകയുള്ളൂ. മോക്ഷം എന്ന അതീന്ദ്രിയ ആനന്ദം തന്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്ന ഭഗവാൻ മുകുന്ദന്റെ സംസർഗം മുഖേന ബ്രഹ്മലോകത്തിനുപരിയായി അത് വിദൂരസ്ഥിതമായ ആത്മീയാകാശത്തിൽ ആ ആത്മസംതൃപ്തി പ്രാപ്തമാകുന്നു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരി യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വര നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാനപ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ കൃഷ്ണായ കൃഷ്ണായ കൃഷ്ണായ. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചു അല്ലെ, യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജ്യം അത്രയും ഐശ്വര്യ സമർത്ഥമായിരുന്നു. സ്വർഗലോകങ്ങളെ പോലും തോൽപ്പിക്കുന്ന തരത്തിലായിരുന്നു സകല ഐശ്വര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉള്ളത് അല്ലെ. എന്നാലോ ഇത്രയും സമ്പത്തിനും ഐശ്വര്യത്തിനും ഒക്കെ ഉടമയായിരുന്നു മഹാരാജാവ് യുധിഷ്ഠിരൻ. എന്നാൽ അദ്ദേഹം ഭഗവത് സേവനത്തിന് നിരതനായിരുന്നു. ഭഗവത് സേവനം ഒഴികെ മറ്റൊന്നിനും തന്നെ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. ഓ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, സേവകനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ മറ്റുള്ള രാജ്യത്തിനോടോ ഐശ്വര്യത്തിനോടോ സമ്പത്തിനോടോ സ്ഥാനമാനത്തോടോ ഒന്നും തന്നെ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല അല്ലെ. എല്ലാം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട്
ഭഗവാന്റെ സേവനത്തിനേക്കാൾ ഉപരിയായിട്ട് യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. സോറി. അപ്പോ വേറൊന്നിനും അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിച്ചിരുന്നില്ല ഭഗവാന്റെ സേവനങ്ങളിൽ. അല്ലെ, നമ്മൾ നേരത്തെ തന്നെ അതിനെ കുറിച്ച് പഠിച്ചതാണ് അല്ലെ. യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ എല്ലാ ഉത്തരവാദിത്തവും യുധിഷ്ഠിര മഹാരാജാവ് ഏറ്റെടുക്കുകയുണ്ടായി. ഞാൻ കാരണമാണ്, എനിക്ക് ഈ സ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നും വേണ്ട, ആവശ്യമില്ല എന്നൊക്കെ പറയുന്നത് അല്ലെ. ഇതിലാണ് ഭഗവാൻ ഭീഷ്മപിതാമഹന്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഭീഷ്മപിതാമഹ ആ ക്ഷത്രിയന്റെ ധർമ്മത്തെക്കുറിച്ചും രാജധർമ്മത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുകയും അല്ലെ. അങ്ങനെ ആ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ടാണ് പിന്നെ അദ്ദേഹത്തിന് സമാധാനമായിട്ടുണ്ടായിരുന്നത്. ഇവിടെ പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു, ജീവാത്മാക്കളെ സംതൃപ്തമാക്കുന്ന രണ്ട് വിഷയങ്ങളുണ്ട് അല്ലെ. ഒന്ന് ഇന്ദ്രിയാസ്വാദനമൊക്കെ നടത്തി ഭൗതികമായിട്ട് ജീവിക്കുന്നത് അല്ലെ, പിന്നീട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട് ജീവിക്കുന്നത് അല്ലെ. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ അവസ്ഥ, നമ്മുടെയൊക്കെ സ്വരൂപാവസ്ഥ, നമ്മുടെയൊക്കെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ്. ജീവേര സ്വരൂപമായി നിത്യര കൃഷ്ണദാസ്, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യസേവകനാണ് എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഐഡന്റിറ്റി അല്ലെ. നമ്മള് മറ്റ് പലരുടെയും സേവകനാണ് ഈ ഭൗതിക ലോകത്തിൽ. നമ്മൾ ഓഫീസിൽ പോയാൽ ബോസിന്റെ സേവകൻ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛനമ്മമാരുടെ സേവകൻ, മക്കളുടെ സേവകൻ, അതുപോലെ ഭർത്താവിന്റെ സേവകൻ, അങ്ങനെ പലതരത്തിലുള്ള സേവനങ്ങൾ ചെയ്യുകയാണ് അല്ലെ. നമ്മളൊക്കെ യഥാർത്ഥമായിട്ടുള്ള ആരുടെ സേവകനാണ്? ഭഗവാന്റെ സേവകനാണ് അല്ലെ. അപ്പൊ ഇവിടെ മായയുടെ സ്വാധീനം കൊണ്ട് എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെടുന്നു. നമ്മളൊക്കെ സേവകനല്ല, സേവനങ്ങൾ സ്വീകരിക്കേണ്ടവനാണ്, സേവിക്കപ്പെടേണ്ടവനാണ്, നമ്മൾ ആരാധിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മൾ കണക്കൂട്ടുന്നത് അല്ലെ. എല്ലാറ്റിന്റെയും പരമ ആസ്വാദകൻ ആരാണ്? ഭഗവാനാണ് അല്ലെ. ഭക്താരം ഏറ്റേണ്ടവർ സർവ്വലോകമായി, എല്ലാറ്റിന്റെയും ഭോക്താവ്, എല്ലാറ്റിന്റെയും അധിപതി, എല്ലാ ദേവന്മാരുടെയും നിയന്താവ് ഭഗവാനാണ് അല്ലെ. ആ ഭഗവാനാണ് എല്ലാറ്റിന്റെയും പരമമായ ആസ്വാദകൻ. അപ്പോ എല്ലാവരും, ബാക്കി എല്ലാവരും എന്താണ്? ഭഗവാന്റെ സേവകന്മാരാണ്. അല്ലാതെ നമ്മൾ സേവനങ്ങൾ സ്വീകരിക്കപ്പെടേണ്ടതല്ല, സേവിക്കപ്പെടേണ്ടവനല്ല. അതിലൂടെ പറയുന്നു, കാമം, ക്രോധം, മോഹം, ഗർവ്, ഭ്രാന്ത്, അസഹിഷ്ണുത എന്നീ ആന്തരിക വികാരങ്ങളുടെ സേവകനാണ് അയാൾ. ആത്മീയ ജ്ഞാനപ്രാപ്തിയിലൂടെ ഒരാൾ യുക്തമായ ബോധത്തിൽ എത്തിച്ചേരുമ്പോൾ താൻ ഭൗതിക ലോകത്തിന്റെ യജമാനനല്ലെന്നും വെറും ഇന്ദ്രിയങ്ങളുടെ സേവകനാണെന്നും തിരിച്ചറിയും. ആ സമയം ഭഗവത് സേവനത്തിനായി അയാൾ യാചിക്കുകയും പ്രകാരം ഭൗതിക ആനന്ദമെന്ന് വിശേഷിപ്പിക്കുന്നതിന് വ്യാമോഹിതനാകാതെ സന്തോഷവാനായി തീരുകയും ചെയ്യുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ മുക്താത്മാക്കളുടെ ആകയാൽ ബൃഹത് സാമ്രാജ്യമോ ശ്രേഷ്ഠമായ ഭാര്യയോ അജ്ഞാനുവർത്തികളോ ഭ്രാതാക്കളോ സുഖദായകമായ വിഷയങ്ങളോ സമ്പൽ സമൃദ്ധമായ ലോകമോ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ആനന്ദവും അരുന്നില്ല. ഇവയ്ക്കായി ഭക്തൻ ആഗ്രഹിച്ചെങ്കിൽ പോലും ഈ ആഗ്രഹങ്ങളൊക്കെ ശുദ്ധ ഭക്തന് താനേ വന്നു ചേരും. അപ്പോ യുധിഷ്ഠിര മഹാരാജന് ഇതൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഇതിലൊന്നും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല അല്ലെ. അത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നു, നദനം ന ജനം ന സുന്ദരീം കവിതാംബാം ജഗദീശ കാമേ മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹി. എനിക്ക് ധാരാളം ധനമോ സുന്ദരിയായിട്ടുള്ള ഭാര്യമാരിലോ സുന്ദരിയായിട്ടുള്ള സ്ത്രീകളിലോ അല്ലെങ്കിൽ ധാരാളം അനുയായികളിലോ അല്ലെങ്കിൽ പ്രശസ്തിയിലോ ഒന്നും താല്പര്യമില്ല. എന്തു മാത്രമേ ഉള്ളൂ? മമ ജന്മനി ജന്മനീശ്വരി, എനിക്ക് ഇനിയും ജന്മങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, അതിന്റെ അർത്ഥം എന്താ? എനിക്ക് മോശം പോലും ആവശ്യമില്ല അല്ലെ. മമ ജന്മനി ജന്മനീശ്വരി ഭവതാത് ഭക്തിരഹേതുകി, അങ്ങയിലെ അഹേതുകമായിട്ടുള്ള ഭക്തി ഉണ്ടായാൽ മതി, അങ്ങയുടെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ മതി, വേറൊന്നും ആവശ്യമില്ല. അതാണ് യഥാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ യാതൊന്നും ആവശ്യപ്പെടുന്നില്ലെങ്കിലും ഭഗവാൻ അതൊക്കെ നൽകുന്നു അല്ലെ. നമുക്ക് ധ്രുവ മഹാരാജാവിന്റെ ഉദാഹരണങ്ങൾ എടുക്കാം. ധ്രുവ മഹാരാജാവ് അച്ഛനേക്കാളും വലിയ ചക്രവർത്തിയായി തീരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് തപസ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്നാൽ ഭഗവാനെ കണ്ടപ്പോഴേ അദ്ദേഹം അതുവരെ ധ്യാനിച്ചിരുന്ന ആ ഭഗവാൻ സ്വയം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, ആ രൂപം കണ്ടപ്പോൾ പിന്നെ അദ്ദേഹത്തിന് വേറൊന്നും ആവശ്യമായില്ല അല്ലെ. ഭഗവാൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന് യാതൊന്നും ആവശ്യമില്ല. എന്തെങ്കിലും ചോദിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് യാതൊന്നും വേണ്ട, അങ്ങയുടെ ഈ രൂപം ഓർക്കാൻ സാധിച്ചാൽ മതി അല്ലെ. അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ ഇത്രയും അമൂല്യമായിട്ടുള്ള
ഇതിനെ ഉപേക്ഷിച്ചിട്ട് ഞാനൊരു കുപ്പിച്ചില്ലിനെയാണ് ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞു. ഈ ഭൗതിക ലോകത്തിലെ രാജാവിന്റെ പദവി അതൊരു ഉടഞ്ഞ ചില്ലി അല്ലെ, ചില്ലി, അതിനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. അപ്പോ അങ്ങനെയുള്ള ഒരു കുപ്പിച്ചില്ലിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇത്രയും അമൂല്യമായിട്ടുള്ള ഈ വചനത്തിനെ ഉപേക്ഷിച്ചിട്ട്, അങ്ങനെയുള്ളതിനാണ് അത്രയും അമൂല്യമായിട്ടുള്ള വസ്തുവിനെ ഉപേക്ഷിച്ചിട്ട് അങ്ങനെയുള്ള ഒരു കുപ്പിച്ചില്ലാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോ എങ്കിലും ഭഗവാൻ എന്താ ചെയ്തിട്ടുള്ളത്? ഭഗവാൻ അദ്ദേഹത്തിന് ആ ഒരു ധ്രുവ ലോകം എന്നുള്ള ഒരു ലോകം തന്നെ, ഒരു ഗ്രഹം തന്നെ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി അല്ലെ. അപ്പോ ഭഗവാന്റെ ഭക്തന്മാരൊന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഭഗവാൻ എല്ലാം നൽകുന്നു. അതൊരു ഉദാഹരണം. വിശന്നിരിക്കുന്ന ഒരാളെ ഭക്ഷണത്തിനൊഴികെ മറ്റൊന്നിനും തൃപ്തിപ്പെടുത്തുവാൻ കഴിയില്ല. വിശന്നു വലയുന്ന ജീവാത്മകളിൽ സമ്പൂർണ്ണ പ്രപഞ്ചവും ദുരിതമായിരിക്കും വിശപ്പ് അഥവാ ആർത്തി. നല്ല ഭക്ഷണത്തിനോ പാർപ്പിടത്തിനോ ഇന്ദ്രിയാസ്വാദനത്തിനോ വേണ്ടിയല്ല വിശപ്പ്, ആത്മീയ അന്തരീക്ഷത്തിന് വേണ്ടിയിട്ടുള്ളത്. ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ മതിയാവോളം ഭക്ഷണമോ പാർപ്പിടമോ സംരക്ഷണമോ ഇന്ദ്രിയാസ്വാദന വിഷയങ്ങളോ ഇല്ലാതിനാൽ ഈ ലോകം അസന്തുഷ്ടമാണെന്ന് ചിന്തിക്കരുത്. ചിന്തിക്കുന്ന അജ്ഞത നിമിത്തമാകുന്നു. ഇതിനെ മായ എന്ന് വിളിക്കുന്നു. ആത്മീയ സംതൃപ്തിക്കായുള്ള ജീവാത്മാവിന്റെ വിശപ്പിനെ ഭൗതിക വിശപ്പായി അല്ലെങ്കിൽ ലൗകിക ആർത്തിയായി തെറ്റായി പ്രകടിപ്പിക്കുന്നു. അങ്ങേയറ്റം ആഡംബര സമാനത ലൗകിക സംതൃപ്തരായിട്ട് വരും. അത്തരം വ്യക്തികൾ പിന്നെയും വിശന്നിരിക്കുന്നത് വിഡ്ഢികളായ നേതാക്കൾക്ക് കാണാൻ കഴിയുന്നു അല്ലെ. ഈ നമുക്ക് ഇവിടെ ഭക്ഷണം, പാർപ്പിടം, മറ്റുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്തെ അസന്തുഷ്ടമാണ്, ഇവിടെ മോശമായിട്ട് ചെയ്യുന്നത് അല്ലെ. എന്നാൽ ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരൊക്കെ ആഗ്രഹിക്കുന്നു ഈ കലിയുഗത്തിൽ ഈ ഭാരതഭൂമിയിൽ വന്നിട്ട് ഒരു പുൽപ്പൊടിയായിട്ടെങ്കിലും പിറക്കാൻ കഴിഞ്ഞെങ്കിൽ അത്രയും ഭാഗ്യമാണെന്ന് പറഞ്ഞാല് ഇവിടെ വെച്ച് മാത്രമേ, നമ്മുടെ ഈ ഭൂമിയിൽ വെച്ച് മാത്രമേ നമ്മുടെ കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോ ഇവിടെ ജന്മം ലഭിച്ചിട്ടുള്ള ഭാഗ്യവാന്മാരാണ് അല്ലെ. കുന്താനം തിരുമേനിയും പറയുന്നത് ഈ കലിയുഗത്തിലെ ഭാരതഖണ്ഡത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത് അല്ലെ, കലി. അപ്പോ നമ്മളെന്തേ വേണ്ടു? ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് കുന്താനം തിരുമേനി പറയുന്നത്. അപ്പോ ഈ കലിയുഗത്തിൽ ഭാരതഭൂമിയിൽ ജനിക്കുക എന്ന് പറയുന്നത് അത്രയും ഭാഗ്യമുള്ളതാണ്. ദേവന്മാര് പോലും ആഗ്രഹിക്കുന്നു ഇവിടെ ഒരു പുൽപ്പൊടിയായിട്ടെന്ന് ജനിക്കാൻ. നമുക്കിവിടെ മനുഷ്യ ജന്മം ലഭിച്ചാൽ അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവത്ഗീതയിൽ പറയുന്ന അല്ലെ, ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തന ബ്രഹ്മലോകത്തോളം പോയാലും അവിടെയൊക്കെ ജന്മമരണങ്ങളുണ്ട് അല്ലെ. അവിടെ അനേകം വർഷങ്ങൾ വസിക്കാം. എന്നാലേ വീണ്ടും നമ്മുടെ പുണ്യങ്ങളൊക്കെ ശരിക്കും ഭൂമിയിൽ തന്നെ തിരിച്ചു വരണം അല്ലെ. പുണ്യമാക്കിയ ലോകം. അപ്പോ അവിടെ എല്ലാ മറ്റു ഉപലോകങ്ങളിലും എല്ലാം നമുക്ക് എത്തില്ല അല്ലെ. ഭഗവാന്റെ അടുത്തേക്കാണ് എത്തേണ്ടത് അല്ലെ. ഇവിടെ പറയുന്നു, മോക്ഷം എന്ന അതീന്ദ്രിയ ആനന്ദം തന്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്ന ഭഗവാൻ മുകുന്ദന്റെ സംസർഗം മുഖേന ബ്രഹ്മലോകത്തിനുപരി അതിവിദൂരസ്ഥിതമായ ആത്മീയ ആകാശത്തിന്റെ ആത്മസംതൃപ്തി പ്രാപ്തമാക്കുന്നു. മുകുന്ദൻ മുക്തിദാതാവ് അല്ലെ. മുകുന്ദൻ മാത്രമേ നമുക്ക് മുക്തി നൽകാൻ, മോക്ഷം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെയാണ് നമുക്ക് യഥാർത്ഥമായിട്ട് എത്തിച്ചേരേണ്ടത്. അപ്പോ മനുഷ്യജന്മം എന്ന് പറയുന്നത് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം അല്ലെ. ഇതിനു വേണ്ടിയിട്ട് മാത്രമായിട്ടല്ലായിരുന്നു നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. അത് ഭഗവാനെ കുറിച്ച്, പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. മറ്റുള്ള മൃഗങ്ങളും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അല്ലെ. ഇതിൽ നിന്ന് ഉയർന്ന ബുദ്ധി നമുക്ക് തന്നിട്ടുള്ളത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 7ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതുർഗർഭഗതോ വീര സതതാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചേ ദഹ്യമാനോസ്ത്ര തേജസാ. മാതുർഗർഭഗതോ വീര സതതാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചേ ദഹ്യമാനോസ്ത്ര തേജസാ. മാതുർഗർഭഗതോ വീര സതതാ
ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചേ ദഹ്യമാനോസ്ത്ര തേജസ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി വെച്ചിരുന്നു. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ. ചെടികൊള്ളു അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കച്ചിദഹ്യമാനോ സ്ത്രീ തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സതിദേവി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കശ്ചിത് ദഹ്യമാനോ അസ്ത്ര തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനോസ്ത്ര തേജസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനോസ്ത്ര തേജസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. മാതുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം ഖസ്യേത് ദഹ്യമാനോസ്ത്ര തേജസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദനാം ദദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനോ അസ്ത്ര തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതുർഗർഭഗതോ വീരഃ സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കശ്ചിത് ദഹ്യമാനോസ്ത്ര തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധുർഗർഭഗതോ വീര സ തഥാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനോ അസ്ത്ര തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവം നോക്കാം. മാതാവ് ഗർഭപാത്രം ഗതഹ അവിടെ സ്ഥിതി ചെയ്യുകയാൽ വീര മഹായോദ്ധാവ് സ ബാലനായ പരീക്ഷിത്ത് തഥാ അപ്പോൾ ഭൃഗുനന്ദന ഹേ ഭൃഗുപുത്ര ദദർശ കണ്ടു പുരുഷം പരമപുരുഷൻ കഞ്ചിത് മറ്റൊരുവനെ പോലെ ദഹ്യമാന ജ്വലനം സഹിക്കുന്നു അഥവാ ജ്വലനത്താൽ ശപിക്കുന്നു അസ്ത്ര ബ്രഹ്മാസ്ത്രം തേജസ താപം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ചെയ്തു. ഹേ ഭൃഗുപുത്ര അഥവാ ശൗനക, മഹായോദ്ധാവായ പരീക്ഷിത്ത് തന്റെ മാതാവായ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ ഭ്രൂണാവസ്ഥയിലായിരിക്കുമ്പോൾ അശ്വത്ഥാത്മാവിനാൽ പ്രയോഗിക്കപ്പെട്ട ദഹിപ്പിക്കുന്ന ബ്രഹ്മാസ്ത്രത്തിന്റെ അതിതാപത്താൽ തപിച്ചിരുന്നപ്പോൾ പരമപുരുഷനായ ഭഗവാൻ തന്നിലേക്ക് വന്നണയുന്നത് അദ്ദേഹം ദർശിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. സാധാരണഗതിയിൽ മരണത്തോടെ 7 മാസത്തോളമുള്ള അചേതനാവസ്ഥ ഉണ്ടാവുകയും സ്വകർമ്മങ്ങൾക്കനുസരിച്ച് പിന്നീട് ഒരു ജീവാത്മാവ് പിതാവിന്റെ ബീജമാകുന്ന പേടകത്തിൽ മാതൃഗർഭത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അങ്ങനെ അത് ഒരു അഭികാമ്യമായ ശരീരം പടിപ്പടിയായി ആവിഷ്കരിക്കുന്നു. ഒരുവന്റെ പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ച് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ള ശരീരങ്ങളിൽ ജാതരാകുന്നതിന്റെ അടിസ്ഥാന നിയമമാണിത്.
മോഹനിദ്രയിൽ നിന്നും ജീവാത്മാവ് ഉണരുമ്പോൾ ഗർഭപാത്രത്തിനുള്ളിൽ ബദ്ധനസ്ഥനായ ജീവാത്മാവിന് അസൗകര്യങ്ങൾ അനുഭവപ്പെടുകയും അങ്ങനെ അതിൽ നിന്നും പുറത്തു കടക്കുവാൻ അവൻ ആഗ്രഹിക്കുകയും ഭാഗ്യവശാൽ അത്തരമൊരു മോചനത്തിനായി അവൻ ചിലപ്പോഴൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മാതൃഗർഭത്തിലായിരുന്നപ്പോൾ പരീക്ഷിത് മഹാരാജാവിനെ അശ്വത്ഥാത്മാവ് അയച്ച ബ്രഹ്മാസ്ത്രം ഏൽക്കുകയുണ്ടായി. അതിന്റെ അതിതാപം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഭഗവത് ഭക്തനാകിയാൽ തൽക്ഷണം ഭഗവാൻ സ്വയം ഗർഭപാത്രത്തിനുള്ളിൽ സർവശക്തനായ സ്വശക്തിയാൽ അവതരിക്കുകയും അനന്തരം തന്നെ രക്ഷിക്കാനായി ആരോ എത്തിച്ചേർന്നിരിക്കുന്നത് ശിശുവിനെ ദർശിക്കാൻ കഴിയുകയും ചെയ്തു. നൈസർഗികമായി മഹായോദ്ധാവായതിനാൽ ആ നിസ്സഹായാവസ്ഥയിൽ പോലും അസഹ്യമായ ആ ബ്രഹ്മാസ്ത്ര അതിതാപത്തെ ശിശുവായ പരീക്ഷിത് മഹാരാജാവിന് സഹിക്കുവാൻ കഴിഞ്ഞു. ഇക്കാരണത്താലാണ് വീര എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ശൗനകാദി ഋഷികളോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് സുത ഗോസ്വാമി പറയുന്നു. ഉത്തരയുടെ ഗർഭത്തില് ഭ്രൂണാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ അശ്വത്ഥമാവ് നേരത്തെ ബ്രഹ്മാസ്ത്രം അയച്ചതായിട്ട് നമ്മൾ ശ്ലോകങ്ങളിൽ പഠിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ താപത്തില് അതിന്റെ ചൂടേറ്റപ്പോൾ ഭഗവാൻ അവിടേക്ക് ഉത്തരയുടെ ഗർഭത്തിലേക്ക് ഒരു തള്ളവിരലിന്റെ വലുപ്പത്തിൽ അവിടെ പോയി ചേരുകയും അവിടെ പരീക്ഷത്തിനെ രക്ഷിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ ആ ഭഗവാനെ ദർശിക്കുകയുണ്ടായി അല്ലെ. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ. അതാണ് ആ പരീക്ഷിത്ത് എന്ന പേര് തന്നെ. അദ്ദേഹം ആ ഭഗവാനെ എല്ലായിടത്തും തിരയുന്നുണ്ടായിരുന്നു. ഓരോരാളെ കാണുമ്പോൾ അത് തന്നെ അതാണോ എന്ന് വിചാരിച്ചു. പ്രഭുപാദരുടെ ഭാവാർത്ഥത്തില് ഗർഭസ്ഥ ശിശു അനുഭവിക്കുന്ന വിഷമങ്ങളെ കുറിച്ച് പറയുന്നു അല്ലെ. മോഹനിദ്രയിൽ നിന്നും ജീവാത്മാവ് ഉണരുമ്പോൾ ഗർഭപാത്രത്തിനുള്ളിൽ ബന്ധനസ്ഥനായ ജീവാത്മാവിനെ അസൗകര്യം അനുഭവം. അങ്ങനെ അതിൽ നിന്നും പുറത്തു കടക്കാൻ അവൻ ആഗ്രഹിക്കും. ഭാഗ്യവശാൽ അത്തരമൊരു മോചനത്തിനായി അവൻ ചിലപ്പോഴൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആ ഗർഭസ്ഥ ശിശുവിന്റെ ഓരോരോ അവസ്ഥയും ഓരോ ഘട്ടത്തിലുള്ള, പിന്നെ അതില് ആ ഗർഭപാത്രത്തിലെ ശിശു അനുഭവിക്കുന്ന വേദനകളെ കുറിച്ചൊക്കെ കപിലദേവൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങളിലും. അപ്പോ അതിൻ്റെ അകത്ത് പറയുന്നു, ഉദരത്തിൽ തന്നെയുള്ള വിശപ്പ് മൂത്ത വിരകൾ ശരീരമാസകലം കടിക്കുന്നതിനാൽ പിഞ്ചിളം മേനിയിലുള്ള ആ ശിശുവിന് അതികഠിനമായ പ്രാണവേദന അനുഭവിക്കേണ്ടി വരും. ആ ഭീകരാവസ്ഥ മൂലം അവൻ അനുനിമിഷം ബോധശൂന്യമാകും. അതിന്റെ ഭാവാർത്ഥം പ്രഭുപാദർ പറഞ്ഞു, ഭൗതിക അസ്തിത്വത്തിന്റെ ദുരിതകരമായ അവസ്ഥ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം മാത്രമല്ല നാം അനുഭവിക്കുന്നത്, മറിച്ച് ഗർഭപാത്രത്തിൽ വച്ചേ അത് അനുഭവിച്ചു തുടങ്ങുന്നു. ജീവസത്ത ഭൗതിക ശരീരമായി ബന്ധപ്പെട്ട് തുടങ്ങുമ്പോഴേ ദുരിത ജീവിതം ആരംഭിക്കും. നിർഭാഗ്യവശാൽ നമ്മളിത് മറന്നു പോകുന്നതിനാൽ ജന്മത്തിന്റെ ദുഃഖങ്ങൾ ഗൗരവമായി എടുക്കാറില്ല. അതിനാൽ ജനന മരണങ്ങളുടെ ദുര്യോഗങ്ങൾ മനസ്സിലാക്കുന്നതിന് നാം ജാഗ്രതയോടെ കഴിയണമെന്ന് ഭഗവത്ഗീതയിൽ പ്രത്യേകം പ്രസ്താവിച്ചിട്ടുണ്ട്. ഇപ്പോ സാധാരണ ആൾക്കാരൊക്കെ പറയും ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറയും. ജനനം എന്താണ്? ജനനം അത്ര പ്രയാസം പിടിച്ചതാണ് നമുക്കറിയില്ല. നമ്മൾ കുറെ കാര്യങ്ങൾ അനുഭവിച്ചിരുന്നു. അപ്പോ അതൊക്കെ നമ്മൾ മറന്നുപോയി അല്ലെ. അതുകൊണ്ടാണ് ജനനം എന്ന് പറയുന്നത്. മരണോ അത് വിഷമം പിടിച്ചത് തന്നെ, വേദനാജനകമാണ്, രോഗങ്ങൾ വരുന്നത്. അപ്പോ ജന്മമൃത്യു ജരാവ്യാധിയില് മറ്റതൊക്കെ എന്നാൽ ജനനം അത്ര വേദനയാണോ? അപ്പൊ അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതം പറയുന്നത് ജനിക്കുന്നതും ആ ഗർഭപാത്രത്തിൽ തലകീഴായിട്ട് കിടക്കുന്നതും ഒക്കെ വളരെ വിഷമം പിടിച്ച അവസ്ഥയാണെന്ന് പറയുന്നു. മാതാവ് ഭക്ഷിച്ച രുചിയുള്ള ആഹാരങ്ങൾ അഥവാ അമിതമായ എരിവും പുളിയും ഉപ്പുമുള്ള ഭക്ഷണങ്ങൾ ശിശു സ്വയം സ്വീകരിക്കുന്നത് മൂലം അതിന്റെ ശരീരം നിരന്തരം ദുസ്സഹമായ വേദന അനുഭവിക്കേണ്ടി വരും. കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് വേദനയൊക്കെ അനുഭവിക്കുമ്പോൾ കുട്ടി കൈയും കാലൊക്കെ ഇട്ട് അടിക്കും അല്ലെ. അപ്പൊ അമ്മ പറയും കുട്ടി അനങ്ങുന്നുണ്ട്, ചവിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷിക്കും അല്ലെ. കുട്ടി അവിടെ വേദന കൊണ്ട് പൊളയുകയാണ് ചെയ്യുന്നത്. ഗർഭപാത്രത്തിലെ ദ്രാവകത്തിനുള്ളിൽ കുടലുകളാൽ ചുറ്റിപ്പൊതിഞ്ഞപ്പെട്ട ശിശു ഉദരത്തിന്റെ ഒരു വശത്ത് കഴുത്തും പിൻഭാഗവും
മുന്നോട്ട് വളച്ച് ശിരസ് വയറ്റിൽ ചേർത്ത് ഒരു വില്ല് പോലെ വളഞ്ഞ് കിടക്കുന്നു. അങ്ങനെ ഭാവാർത്ഥ പ്രഭുപാദർ പറഞ്ഞു, ഒരു വളർന്ന മനുഷ്യനെ ഗർഭപാത്രത്തിലെ ആ കുട്ടിയുടെ അവസ്ഥയിൽ എല്ലാവിധത്തിലും പൂർണ്ണമായി കുരുക്കിൽ അകപ്പെടുത്തി കിടത്തിയാൽ ഏതാനും നിമിഷങ്ങളിലേക്ക് പോലും ജീവനോടെ കഴിയാനാവില്ല. ദൗർഭാഗ്യവശാൽ നമ്മൾ ഈ യാതനകളെല്ലാം വിസ്മരിച്ച് ആത്മാവിനെ ജന്മമരണങ്ങളുടെ കുരുക്കുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കാതെ ഈ ജീവിതത്തിൽ സന്തോഷത്തോടെ കഴിയാൻ ശ്രമിക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം തുറന്ന് ചർച്ച ചെയ്ത് ഭൗതികാസത്തിന്റെ പരിതാപകരമായ അവസ്ഥ ജനങ്ങളെ ബോധ്യമാക്കാൻ കഴിയാത്ത നമ്മുടെ സംസ്കാരം തികച്ചും ഭാഗ്യഹീനമാണ്. അപ്പൊ അങ്ങനെ അവിടെ കിടക്കുന്ന കുട്ടി എല്ലാ വിഷമങ്ങളും അനുഭവിക്കുകയും അവനെ 100 ജന്മങ്ങളിലെ എല്ലാ കാര്യങ്ങളും ആ സമയത്ത് അവനിലൂടെ പോവുകയും അതൊക്കെ ഓർക്കാൻ കഴിയുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. പിന്നീട് ആ കുട്ടി ഈ ദുരിതകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും എനിക്ക് മോചനം നൽകണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, അല്ലെ? അപ്പോഴാണ് അമ്മയ്ക്ക് ഗർഭവേദന വരും, അല്ലെ? അങ്ങനെ ആ കുട്ടി പുറത്തേക്ക് വരും. അപ്പൊ ആ കുട്ടി പ്രാർത്ഥിക്കുന്നു, ആ ഗർഭപാത്രത്തിനുള്ളിൽ വെച്ചിട്ട്, ഞാൻ അങ്ങയുടെ സേവകനാണ്, ഞാൻ ആ നില മറന്നുകൊണ്ട് എത്രയോ ജന്മങ്ങൾ ഞാൻ ജീവിച്ചു, ഇനി ഈ ജന്മം ഞാൻ അങ്ങയുടെ സേവനത്തിന് മാത്രമായിട്ട് ഞാൻ ഉപയോഗിക്കും, അങ്ങയുടെ സേവകനായിട്ട് മാത്രം കഴിയുമെന്നൊക്കെ നമ്മള് അവിടെ വെച്ചിട്ട് ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്, അല്ലെ? എന്നാൽ നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്തിലെത്തുമ്പോൾ നമ്മൾ വീണ്ടും അതൊക്കെ മറന്നു പോകുന്നു. അപ്പോ പ്രഭുപാദർ പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അങ്ങനെയുള്ള ജ്ഞാനം പകർന്നു കൊടുക്കും, അതൊന്നും സമൂഹം ചെയ്യുന്നില്ല, അല്ലെ? അതുകൊണ്ട് തന്നെ എല്ലാവരും വീണ്ടും വീണ്ടും ജന്മമരണ ചക്രത്തില് പെട്ടു വിഷമിക്കുകയും ചെയ്യുന്നു. മാതൃഗർഭത്തിലായിരുന്നപ്പോൾ പരീക്ഷിത് മഹാരാജാവിന് അശ്വത്ഥമാവ് അയച്ച് ബ്രഹ്മാസ്ത്രം ഏൽക്കുകയുണ്ടായി. അതിന്റെ അതിതാപം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഭഗവത് ഭക്തനാകിയാൽ തൽക്ഷണം ഭഗവാൻ സ്വയം ഗർഭപാത്രത്തിൽ നിന്ന് സർവശക്തനായ സ്വശക്തിയാൽ അവതരിക്കും. അനന്തരം തന്നെ രക്ഷിക്കാനായി ആരോ എത്തിച്ചേർന്ന് ശിശു ദർശിക്കാൻ കഴിയും. നൈസർഗ്യമായി മഹായോദ്ധാവാദനാൽ ആ നിസ്സഹായ അവസ്ഥയിൽ പോലും അസഹ്യമായ ആ ബ്രഹ്മാസ്ത്ര താപത്തെ ശിശുവായ പരീക്ഷിത് മഹാരാജാവിന് സഹിക്കുവാൻ കഴിഞ്ഞു. ആ കാരണത്താലാണ് വീര എന്ന പദം ഉപയോഗിച്ചത്. പരീക്ഷിത് മഹാരാജാവിന് അത്രയും വലിയ ചൂടുണ്ടായിരുന്നു, അല്ലെ? അതാണ് ഉടനെ തന്നെ ആ ബ്രഹ്മാസ്ത്രം കണ്ടില്ല എങ്കിലും ആ ചൂട് അനുഭവപ്പെട്ട ഉടനെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടായ, അല്ലെ? അപ്പോ ഇവിടെ ആ കുട്ടിക്ക് ആ ചൂട് അതിനെ സഹിക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഇവിടെ വീര എന്ന പദം അത് ഉപയോഗിച്ചിരിക്കുന്നു. നമുക്ക് 8ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്കുഷ്ടമാത്രമമലം സ്ഫുരമൗലിനം അഭിവ്യാദർശനം ശ്യാമം ദടീദ്വാസ സമച്യുതം. അങ്കുഷ്ടമാത്രമമലം സ്ഫുരമൗലിനം അഭിവ്യാദർശനം ശ്യാമം ദടീദ്വാസ സമുച്യതം. അങ്കുഷ്ട ഒരു തള്ളവിരലിന്റെ നീളത്തിൽ മാത്രം അമലം അതീന്ദ്രിയം, സ്ഫുരത് ഭാസ്വരം, പുരട കനകം, മൗലിനം ശിരസ്ത്രാണം, അപീവ്യ അത്യന്തം മനോഹരമായ, ദർശനം ശ്യാമം കാർവർണം, ദടിത് മിന്നൽ, വാസസം വസ്ത്രസാമഗ്രികൾ, അച്യുതം അപ്രമാദഗതിയായ ഭഗവാൻ അഥവാ തെറ്റുവരാൻ സാധ്യമല്ലാത്തവർ, അല്ലെ? അച്യുതൻ എന്നതിന് ചുതി സംഭവിക്കാത്തവർ, അല്ലെ? നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിൽ എല്ലാവർക്കും വീഴ്ച സംഭവിക്കുന്നത്, എന്നാൽ ഭഗവാൻ ഒരിക്കലും ചുതി സംഭവിക്കുന്നില്ല, വീഴ്ച സംഭവിക്കും. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദം ഈ ജയ. ഭഗവാനു തള്ളവിരലിന്റെ അത്ര മാത്രമേ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അദ്ദേഹം സർവ്വ അതീന്ദ്രിയനായിരുന്നു. അദ്ദേഹത്തിന് അത്യന്തം മനോഹരവും ആകർഷകവുമായ ശ്യാമവർണ്ണമാർന്ന വൈകല്യമില്ലാത്ത ശരീരമുണ്ടായിരുന്നു. മാത്രവുമല്ല അദ്ദേഹം പീതവർണ്ണമാർന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ ഉടയാടകളും ഭാസ്വരമായ കാഞ്ചന കിരീടവും ധരിച്ചിരുന്നു. ഈ വിധമാണ് ശിശുവും ഭഗവാനെ ദർശിച്ചത്. പരീക്ഷിത് മഹാരാജാവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് ഈ ഭഗവാന്റെ ശ്യാമസുന്ദരമായിട്ടുള്ള ഈ രൂപമാണ് കണ്ടിട്ടുള്ളത് എന്ന് പറയുന്നത്. 9ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമദ്ദീർഘചതുർബാഹും തപ്തകാഞ്ചന കുണ്ടലം ശതജാഷം ഗദാപാണിമാത്മനാ സർവതോദിശം പരിഭ്രമന്തമുൽകാഭാം ഭ്രാമയന്താഗതാമുഹു. ശ്രീമദ്ദീർഘചതുർബാഹും തപ്തകാഞ്ചന കുണ്ടലം ശതജാഷം ഗദാപാണിമാത്മനാ സർവതോദിശം പരിഭ്രമന്തമുൽകാഭാം ഭ്രാമയന്താഗതാമുഹു. ശ്രീമദ് ഐശ്വര്യസമ്പന്നമായ ദീർഘ വിസ്തരിച്ചു ചതുർബാഹുക്കൾ തപ്തകാഞ്ചന ഉരുകിയ കാഞ്ചന വർണ്ണത്തോട്. തപ്തകാഞ്ചന ഗൗരാംഗി എന്ന് പറഞ്ഞാൽ ആരാണ്? രാധാറാണി അല്ലെ? നമ്മൾ പറയും തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി എന്ന് പറയും. അപ്പോ തപ്തകാഞ്ചന എന്ന് പറയുന്നത് ഉരുകിയ കാഞ്ചന വർണ്ണത്തോടു കൂടി, സ്വർണത്തിന്റെ നിറത്തോടു കൂടി. കുണ്ടലങ്ങൾ ശതജാഷം അരുണ നിറമാർന്ന നേത്രങ്ങളോടെ ഗദാപാണിയും കരങ്ങളിൽ ഗതയേന്തി ആത്മനഹ തന്റേതായ സർവതഃ എല്ലാം ദിശം ചുറ്റിലും പരിഭ്രമന്തം ചുറ്റിത്തിരിഞ്ഞു ഉത്കാപാം വാൽ നക്ഷത്രം പോലെ പ്രാമയന്തം വലയം ചെയ്യുന്നു ഗദ മുഹു നിരന്തരമായി. വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദത്തെ. ഭഗവാൻ ചതുർബാഹുവും തപ്തകാഞ്ചന കുണ്ടലങ്ങളാൽ അലങ്കൃതനുമായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ കോപം കൊണ്ട് രക്തവർണം പൂണ്ടിരുന്നു. അദ്ദേഹം അവിടെ അപ്രകാരം ഉലാത്തിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഗദ ഒരു വാൽനക്ഷത്രം പോലെ അദ്ദേഹത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിൽ പരമപുരുഷനായ ഭഗവാൻ ഗോവിന്ദൻ തന്റെ പൂർണ്ണാംശത്താൽ വിസ്തരിച്ച് പ്രവേശിക്കുകയും എല്ലാ ജീവാത്മാക്കളുടെയും അന്തരംഗങ്ങളിൽ മാത്രമല്ല ഭൗതിക ഘടകങ്ങളുടെ ഓരോ അണുവിലും പരമാത്മാവായി സ്വയം വിസ്തരിക്കുകയും ചെയ്തു എന്ന് ബ്രഹ്മസംഹിതയിൽ സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തിയാൽ ഭഗവാൻ സർവ്വവ്യാപിയായി നിലകൊള്ളുന്നു. അപ്രകാരമാകയാൽ തന്റെ പ്രിയഭക്തനായ മഹാരാജാവ് പരീക്ഷിത്തിനെ രക്ഷിക്കാനായി അദ്ദേഹം ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. ഭഗവത്ഗീതയിൽ 9:31 പറയുന്ന പോലെ ഭഗവത് ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുകയില്ല എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു അല്ലെ. കന്ദേയ പ്രതിജാനഹി നമേ ഭക്ത പ്രണശ്യം. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുകയില്ല അർജുന, നീ ഉറക്കെ പ്രഖ്യാപിച്ചോളൂ എന്ന് ഭഗവാൻ തന്നെ പറയുന്നത് അല്ലെ. ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുകയാൽ ആർക്കും ഒരു ഭക്തനെ വധിക്കുവാൻ കഴിയുകയില്ല. മാത്രവുമല്ല ഭഗവാൻ ഹനിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവനെ ആർക്കും തന്നെ രക്ഷിക്കുവാനും സാധ്യമല്ല. ഭഗവാൻ സർവശക്തനാകും. അപ്പൊ ഭഗവാൻ ഒരാളെ വധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വെച്ചാൽ ആർക്കും അദ്ദേഹത്തെ വധിക്കുവാനും സാധ്യമല്ല അല്ലെ. രാഖേ കൃഷ്ണ മാരേ കൃഷ്ണ രാഖേക്ക എന്ന് പറയുന്നത്. ഭക്തപ്രഹ്ലാദന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടു. ഭക്തപ്രഹ്ലാദനെ എത്രയോ തരത്തില് ഹിരണ്യകശിപു കൊല്ലാനായിട്ട് നോക്കി അല്ലെ. യാതൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണം. എന്നാൽ ഹിരണ്യകശിപു എത്രയോ വരങ്ങൾ നേടി അല്ലെ. ആരാലും വധിക്കപ്പെടാതിരിക്കാൻ അല്ലെ. ഭഗവാൻ എന്നാലും നിശ്ചയിച്ചു ഈ അസുരനെ വധിക്കണമെന്നല്ലേ. നിഷ്പ്രയാസം ഭഗവാൻ കൈവിരലിൽ നഖങ്ങൾ കൊണ്ട് തന്നെ വധിക്കുകയുണ്ട്. അപ്പോ ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചാൽ ആർക്കും അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അഥവാ ഭഗവാൻ ഒരാളെ ഇല്ലാതാക്കണം, വധിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും അദ്ദേഹത്തെ സംരക്ഷിക്കാനും സാധിക്കില്ല. ഭഗവാൻ സർവശക്തനാകുന്നു. ആകയാൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ ആരെയും വധിക്കുവാനും രക്ഷിക്കുവാനും അദ്ദേഹത്തിന് കഴിയുമാറാകുന്നു. മാതൃഗർഭാവസ്ഥയിൽ അസ്വസ്ഥനായിരിക്കുന്ന അവസ്ഥയിൽ പോലും തന്റെ ഭക്തനായ പരീക്ഷിത്ത് മഹാരാജാവിന് ദർശിക്കത്തക്ക വിധം അതിനനുരൂപമായ വലുപ്പത്തിൽ ഭഗവാൻ അവിടെ പ്രതീക്ഷിക്കും. ഭഗവാന്റെ വാക്കുകൾ സത്യമാണല്ലേ. ഭഗവാന്റെ വാക്കുകൾ ചിലപ്പോഴും മാറിപ്പോകുന്നതുകൊണ്ടാണ് അർജുൻ തന്നെ പറയുന്നത് അല്ലെ, നീ പ്രഖ്യാപിക്കൂ എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല അല്ലെ. ഭക്തന്റെ വാക്കുകൾ നിജഭക്ത ഭാഷ, ഭഗവാന്റെ ഭക്തന്മാരുടെ വാക്കുകൾ സത്യമാകുന്നു. ഭഗവാന്റെ വാക്കുകൾ സത്യമല്ല എന്നല്ല, ഭഗവാൻ ചിലപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാന്റെ വാക്കുകളെ തന്നെ മാറ്റും അല്ലെ. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരുടെ വാക്കുകൾ ഒരിക്കലും എന്താ പറയാ മാറ്റപ്പെടുകയില്ല. അപ്പോ അത് തന്നെയാണ് ഇവിടെയും അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിനെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഗർഭപാത്രത്തിൽ പോയിട്ട് പോലും അവിടെ നിന്നും സംരക്ഷിക്കേണ്ടത്. ഭഗവാൻ ഒരേ സമയം അനേക സഹസ്രം പ്രപഞ്ചത്തെക്കാൾ വലുതാകാനും അണുവിനേക്കാൾ ചെറുതാകാനും കഴിയുന്നു. പരിമിതരായ ജീവാത്മാക്കൾക്ക് ഗോചരമാകത്തക്ക വിധം ഭഗവാൻ തന്റെ കൃപയാൽ പ്രത്യക്ഷനാകുന്നു. അദ്ദേഹം അനന്തനാകുന്നു. നമ്മുടെ കണക്കുകൂട്ടലിലുള്ള ഒരു അളവുകോലിന്റെയും പരിമിതിക്കുള്ളിലല്ല അദ്ദേഹം. നമ്മുടെ ചിന്തയ്ക്കും അതീതമായി ബൃഹത്തായി തീരുമാനം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ
ചെറുതാകുവാനും അദ്ദേഹത്തിന് കഴിയുന്നു. എന്നാൽ ഏത് സാഹചര്യത്തിലായാലും അദ്ദേഹം അതേ സർവശക്തനായ അനന്ത ശക്തിമാനായ ഭഗവാൻ തന്നെയാകുന്നു. ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പ്രത്യക്ഷനായ അങ്കുഷ്ട തുല്യനായ വിഷ്ണു ഭഗവാനും വൈകുണ്ഠ ലോകത്തിലെ പൂർണ്ണരൂപത്തിലുള്ള നാരായണ സ്വരൂപനും തമ്മിൽ യാതൊരു അന്തരവുമില്ല. അശക്തരായ വിഭിന്ന ഭഗവത് ഭക്തരിൽ നിന്നും സേവനം സ്വീകരിക്കുന്നതിനെ മാത്രം അദ്ദേഹം അർച്ചാ വിഗ്രഹത്തിന്റെ രൂപം കൈക്കൊണ്ടിരിക്കും. ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിലെ ഒരു തള്ളവിരലിന്റെ വലുപ്പത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവാൻ ഏറ്റവും ചെറുതാവാനും പറ്റും, ഏറ്റവും വലുതാവാനും പറ്റും അല്ലെ. വാമനമൂർത്തിയായിട്ട് ചെറിയൊരു ബാലനായിട്ട് വന്നു, ബ്രാഹ്മണക്കുട്ടിയായിട്ട് വന്നു അല്ലെ. എന്നാൽ ബലി മഹാരാജാവിൽ നിന്നും എല്ലാം തിരിച്ചെടുക്കുമ്പോഴും ഭഗവാൻ അത്രയും വലുതായിട്ട് വന്നു അല്ലെ. 3 അടി 2 അടി വെക്കുമ്പോൾ തന്നെ 3 ലോകങ്ങളും കീഴടക്കിയിരുന്നു അല്ലെ. അപ്പോ ഭഗവാൻ ഏറ്റവും വലുതാവാനും പറ്റും, ഏറ്റവും ചെറുതാവാനും പറ്റും അല്ലെ. ഭഗവാന്റെ അവിശ്വരൂപത്തിൽ അത്രയും വലിയ രൂപമാണ് അല്ലെ. 1000 തലകളും 1000 കൈകളും ഒക്കെ. അപ്പൊ ഭഗവാൻ ഏറ്റവും വലുതാവാനും ചെറുതാവാനും ഒക്കെ സാധിക്കും. അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്, ഉത്തരയുടെ ഗർഭത്തിൽ പ്രത്യക്ഷനായ ആ തള്ളകരലിന്റെ അത്രയുള്ള ഭഗവാനും വൈകുണ്ഠ ലോകത്തിലെ പൂർണ്ണ രൂപത്തിലെ നാരായണ സ്വരൂപം തമ്മിൽ യാതൊരു അന്തരവുമില്ല, വ്യത്യാസവുമില്ല എന്ന് ഇവിടെ പറയും. ഭഗവാൻ ഭക്തരിൽ നിന്നൊക്കെ സേവനം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് അർച്ചാവിഗ്രഹത്തിന്റെ രൂപം കൈക്കൊണ്ടിരുന്നത്. ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ ഗ്രഹിക്കാൻ സാധ്യമല്ലെങ്കിലും ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിതമായ ഭഗവത് രൂപമായ അർച്ചാവിഗ്രഹത്തിന്റെ കൃപയാൽ ഭൗതിക ലോകം ഭക്തർക്ക് അദ്ദേഹത്തെ അനായാസനെ സമീപിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് ഭഗവാനെ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ദർശിച്ച പോലെയോ ധ്രുവ മഹാരാജാവ് ദർശിച്ച പോലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ദർശിച്ച പോലെ നമുക്ക് ദർശിക്കാനുള്ള കഴിവ് നമുക്കില്ല. നമുക്ക് അതിനുള്ള അത്രയും ഉയർന്ന അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടില്ല അല്ലെ. അതുകൊണ്ട് ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നു. ഭഗവാൻ നമുക്ക് എന്തെല്ലാം വസ്തുക്കളാണോ ഈ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുക, അതിൽ ഭഗവാൻ അവതരിക്കുന്നു. ആ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു അല്ലെ. നമുക്ക് മരമായാലും കല്ലായാലും ലോഹമായാലും അതൊക്കെ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന അല്ലെ. അപ്പൊ അതില് ഭഗവാൻ കാരുണ്യം കാണിക്കും, അതില് ഭഗവാൻ അവതരിക്കുന്നു. മരത്തിലായിട്ടും ജഗന്നാഥ് ഭഗവാനായിട്ടും അല്ലെ, ദാരു ബ്രഹ്മനായിട്ട് അവതരിക്കുന്നു, ശിലയായിട്ടും ഗോവർദ്ധന ശിലയായിട്ടും. അങ്ങനെ ഭഗവാൻ നമുക്ക് ഏത് രീതിയിലാണോ നമുക്ക് ഭഗവാനെ കുറിച്ച് കാണാനോ മനസ്സിലാക്കാനോ സാധിക്കും, ആ രൂപത്തിൽ ഭഗവാൻ വരുന്നു അല്ലെ. അർച്ചാമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിക്കും. അർച്ചാമൂർത്തി എന്ന് പറയുന്നത് വെറും വിഗ്രഹമല്ല അല്ലെ, മണ്ണുകൊണ്ട് ലോഹം കൊണ്ട് സാക്ഷാൽ പ്രതിമാനഹിത്തു സാക്ഷാൽ. അപ്പോ അത് ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ടാണ് നമുക്കൊക്കെ സേവനങ്ങൾ ചെയ്യാൻ ഭഗവാൻ സാഹചര്യം ഉണ്ടാക്കുന്നത്. നമുക്കൊക്കെ സേവനങ്ങൾ ചെയ്യാൻ അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ അർച്ചാമൂർത്തിയായിട്ട് അവതരിക്കുന്നത്, ക്ഷേത്രങ്ങളിലായാലും വീടുകളിലായാലും ഒക്കെ. ആകയാൽ അർച്ചാവിഗ്രഹം ഭഗവാന്റെ ഭൗതിക ഭക്തന്മാരുടെ സാക്ഷാത്കാരത്തിനുള്ള അതീന്ദ്രിയ രൂപമാകുന്നു. അത്തരമൊരു ഭഗവത് അർച്ചാവിഗ്രഹത്തെ ഭൗതികമായി കരുതരുത്. ജീവാത്മാവിന്റെ കാര്യത്തിൽ ദ്രവ്യവും ആത്മാവും തമ്മിൽ അഗാധമായ അന്തരമുണ്ടെങ്കിലും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ദ്രവ്യവും ആത്മാവും തമ്മിൽ യാതൊരുവിധ ഭേദവുമില്ല. ഭഗവാന് ആത്മീയ അസ്തിത്വം ഒഴികെ മറ്റൊന്നുമില്ല. അതേപോലെ ഭഗവാനുമായുള്ള ഉറ്റ ബന്ധത്തിൽ ശുദ്ധ ഭഗവത് ഭക്തന് ആത്മീയ അസ്തിത്വം ഒഴികെ യാതൊന്നുമില്ല. ചില പ്രഭാതിച്ച് ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്ത്ര തേജസ്സുഗതയാ നിഹാരാമിവ ഗോപതി ഇദമന്തം സന്നികർഷേ പര്യക്ഷതാപ ഇത്യസോ. അസ്ത്ര തേജസ്സുഗതയാ നിഹാരാമിവ ഗോപതി ഇദമന്തം സന്നികർഷേ പര്യക്ഷതക ഇത്യസൈ. അസ്ത്ര തേജസ്സുഗതയാ നിഹാരാമിവ ഗോപതി ഇദമന്തം സന്നികർഷേ പര്യക്ഷതക ഇത്യസോ. അസ്ത്രതേജ ബ്രഹ്മാസ്ത്ര തേജസ് സ്വഗതയ അദ്ദേഹത്തിന്റെ സ്വന്തം ഗതയാൽ നീഹാരം മഞ്ഞുതുള്ളികൾ ഇവ പോലെ ഗോപതി സൂര്യൻ വിധമന്തം പരാജയപ്പെടുത്തുന്ന കർമ്മം ഇല്ലാതാക്കുന്ന പ്രവൃത്തി സന്നികർഷെ തൊട്ടടുത്തു പര്യക്ഷത വീക്ഷിച്ച് കാ ആരി ഇതി അസോ ഈ ശരീരം വർത്തനം. സൂര്യദേവൻ ഒരു മഞ്ഞുതുള്ളിയെ ബാഷ്പീകരിക്കുന്ന ലാഘവത്തോടെ ബ്രഹ്മാസ്ത്ര താപത്തെ ഇല്ലാതാക്കുന്നതിൽ ഭഗവാൻ ഏർപ്പെട്ടു. ഗർഭസ്ഥ ശിശുവായിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് ചതുർബാഹുവും തേജസ്വിയുമായ ആ രൂപം ആരുടേതെന്ന ചിന്തയിലാകുകയും ചെയ്തു. ചില പ്രഭാതിക്ക് ചെയ്തു. അപ്പോ ഭഗവാനെ ആ
ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്സിനെ, അതിന്റെ ചൂടിനെ, താപത്തിനെ ഇല്ലാതാക്കാനായിട്ട് വളരെ എന്താ പറയാ ശക്തിമത്തായിട്ട് ഒന്നും ചെയ്യേണ്ടതായിട്ടൊന്നും വന്നില്ല. ഒരു സൂര്യനെ ഒരു മഞ്ഞുതുള്ളിയെ, സൂര്യദേവനെ ഒരു മഞ്ഞുതുള്ളിയെ ബാഷ്പീകരിക്കുന്ന ലാഘവത്തോടെ അല്ലെ. നമുക്ക് ഇപ്പോഴൊക്കെ ഈ സീസണിൽ കാണാം അല്ലെ, മഞ്ഞുതുള്ളികൾ ചെടികളിലും മറ്റുമൊക്കെ മഞ്ഞുതുള്ളികൾ വീണ്ടുണ്ടാവും അല്ലെ. സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ അത് അപ്രത്യക്ഷമാകും അല്ലെ. അതിനായിട്ട് കുറെ എന്താണ് ചൂടൊന്നും വേണ്ട, ഒരു അല്പം ചൂട് ലഭിക്കുമ്പോൾ സൂര്യന്റെ ആ പതിക്കുമ്പോൾ തന്നെ അത് ഇല്ലാതായി തീരും അല്ലെ. അപ്പോ അതുപോലെ ഈ ബ്രഹ്മാസ്ത്രത്തിന്റെ താപത്തെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാന്റെ സുദർശനത്തെ അയക്കുകയുണ്ടായി ആ ബ്രഹ്മാസ്ത്രത്തെ ഇല്ലാതാക്കാനായിട്ട് അല്ലെ. പാണ്ഡവർക്കൊന്നും ഇതിനെ തടുക്കാനുള്ള സമയമില്ല, അത്രയും സ്പീഡിലായിരുന്നു ബ്രഹ്മാസ്ത്രം വന്നുകൊണ്ടിരുന്നത്. ഭഗവാൻ ആ പാണ്ഡവരൊക്കെ അവിടെയുണ്ട്, എന്നാൽ അവർക്കൊന്നും അസ്ത്രം എടുക്കുന്നതിനെ മുന്നേ തന്നെ ഉത്തരയുടെ അടുത്തേക്ക് എത്തിച്ചേരും അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആദ്യം സുദർശനമയക്കുകയും അതേ ഭഗവാൻ തന്നെ ഒരു തള്ളവിരലിന്റെ വലുപ്പത്തിൽ പോയിട്ട് ഉത്തരയുടെ ഗർഭത്തിൽ പോയിട്ട് ആ പരീക്ഷത്തിനെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോ അതാണ് ഭഗവാന്റെ വാക്കുകൾ ഒരിക്കലും എന്താണ് ഈ രാഷ്ട്രീയക്കാർ മറ്റുള്ളവരും ഒക്കെ പറയുന്ന പോലെ വാഗ്ദാനങ്ങൾ ചെയ്യുന്ന പോലെ പാഴ്വാക്കുകൾ അല്ലെ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ വാക്കുകളും അത് സത്യമാണ്, പരമസത്യമാണ് അല്ലെ. അത് എത്രയോ ഉദാഹരണങ്ങളിലൂടെ നമ്മൾ കണ്ടത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് നമ്മെ ഭക്ത പ്രണശിക്കണം. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കൂ അർജുന പറഞ്ഞത്. അത് തന്നെയാണ് ഭഗവാന്റെ ആ വാക്കുകൾ, ഭഗവാന്റെ ഭക്തന്മാരുടെ ആ വാക്കുകൾ അത് സത്യമാക്കി ഇവിടെ പരിശുദ്ധ മഹാരാജാവിനെ ഭഗവാൻ സംരക്ഷിക്കുകയാണ്. ഏത് കാര്യങ്ങൾ നോക്കിയാൽ ഏതേത് ഭക്തന്മാരെ നോക്കിയാലും അവരൊക്കെ ഭഗവാൻ പൂർണ്ണമായിട്ടും സംരക്ഷിച്ചു. ഭഗവാന്റെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യും, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല, എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാകും അല്ലെ. ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ഓരോരോ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഭഗവാന്റെ കാരുണ്യം എത്രമാത്രം ഉണ്ട്. നമുക്ക് എത്രയോ അപകടങ്ങളൊക്കെ വരേണ്ടതാണ് അല്ലെ. അതൊക്കെ ഭഗവാൻ സംരക്ഷിക്കുക. അതാണ് ബ്രഹ്മാൻ പറയുന്നത്, കമ്പം സുസമീഷമാണോ പുഞ്ചാനേമാത്മകൃതം നമസ്തേ ജീവേദേ മുക്തി പ്രദേശയാക്കും. നമ്മൾ എത്രയോ പാപങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എത്രയോ അതിനുള്ള ശിക്ഷകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ നമ്മുടെ ജീവിതത്തിൽ. എന്നാൽ ആ വലിയ ശിക്ഷകൾ അനുഭവിക്കേണ്ടത് പോലെ ഭഗവാൻ ആ ശിക്ഷയുടെ തോത് കുറച്ചു തരുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ വന്നിട്ടുണ്ട്, എന്താണ് അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കരുതണം അല്ലെ. ഒരിക്കലും എന്താണ് ഭഗവാനെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കില്ല. പലരും പറയും ഞാൻ ജപിക്കുന്നു, ഞാൻ അത് ചെയ്യുന്നു, എന്നിട്ടെന്താ എനിക്ക് ഇങ്ങനെയെന്ന്. ഇതെല്ലാം വരേണ്ടത്, ഇതിൽ വലിയ എന്തോ കാര്യങ്ങളാണ് വരേണ്ടത്. 28 നരകങ്ങളിലൊക്കെ പോയിട്ട് അനുഭവിക്കേണ്ടതായിരിക്കും. എന്നാൽ ഭഗവാൻ അതിന്റെ തോത് കുറച്ച് തന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇതൊക്കെ അനുഭവിച്ചിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു നമ്മളെക്കാൾ. അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മുടെ ആ കർമ്മഫലങ്ങളൊക്കെ തീർത്ത് പാപഫലങ്ങളൊക്കെ തീർത്ത് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ശിവപ്രഭുപാദ് ജയ ഗന്ധരാജ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം. ഇപ്പൊ ഗീതാ ജയന്തി ഡിസംബർ 3-ാം തീയതിയാണ് വരുന്നത്. അപ്പോ ഗീതാ മാരത്തോൺ ഒക്കെ നടത്തുന്നുണ്ട്, ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടാവും തോന്നുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗീതയൊക്കെ ദാനമായിട്ട് നൽകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ISKCON ബാംഗ്ലൂരിൽ നിന്ന് ലഭിക്കും. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ മറ്റുള്ളവർക്ക് ഭഗവത്ഗീതയൊക്കെ അവർക്കൊക്കെ വിതരണം ചെയ്യാം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ സന്ദേശങ്ങൾ മറ്റുള്ളവർക്കും പ്രചരിപ്പിക്കുക എന്നുള്ളത്. അത് അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അങ്ങനെയുള്ള ഭക്തന്മാർ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർക്കൊക്കെ ഭഗവത്ഗീത വിതരണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലത്. ദാനമായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. അല്ലാതെ നമുക്ക് വിവരിച്ചിട്ട് അത് അവർക്ക് പൈസ വാങ്ങിച്ചിട്ടും കൊടുക്കാം. അങ്ങനെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല അല്ലെ. അന്നത്തെ ദിവസം എത്ര
പ്രഭുപാദർക്കും വളരെ ഇഷ്ടമാണ് ഗീതാ ജയന്തി പുസ്തകങ്ങൾ, ഭഗവത്ഗീത എല്ലാവർക്കും വിതരണം ചെയ്യാൻ. നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് തന്നെ കൊടുത്തു വന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റാൻ പറ്റുന്നവരൊക്കെ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഭഗവത്ഗീത എല്ലായിടത്തും പ്രചരിപ്പിക്കുക. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എന്തായിരുന്നു മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി. പറഞ്ഞു മാതാജി. പാരഗ്രാഫിലെ ലാസ്റ്റ് ആരുടെ രൂപം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ആണോ? ശരിക്കും കേട്ടില്ല, എന്താ പറഞ്ഞത്? ലാസ്റ്റ് പാരഗ്രാഫില് ആ രൂപം ആരുടേതായിരുന്നു, അത് ഭഗവാന്റേതാണോ? ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞതാണോ വരുന്നത്? ലാസ്റ്റിന്റെ മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞതാണോ വരുന്നത്? ലാസ്റ്റ് 10ാമത്തെ പാരഗ്രാഫ്. അതെ, ആ രൂപം പരീക്ഷിത്ത് മഹാരാജാവ് തെരഞ്ഞുകൊണ്ടേയിരുന്നതല്ലേ, അത് ഭഗവാന്റെ രൂപം തന്നെ. ഭഗവാൻ ഒരു തള്ളവിരലിന്റെ രൂപത്തില് ഉത്തരയുടെ ഗർഭത്തിൽ പോയിട്ട് പരീക്ഷിത്ത് മഹാരാജാവിന് ദർശനം നൽകി. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് അത്രയും ചെറിയ ശിശുവാണ്. അപ്പോ ആ ശിശുവിനെ കാണാൻ പറ്റുന്ന തരത്തില് ആ ഗർഭപാത്രത്തില് പോയാൽ മാത്രമേ ആ ശിശുവിനെ കാണാൻ പറ്റൂ, പുറത്തുള്ള ഭഗവാനെ കാണാൻ പറ്റില്ല. അപ്പൊ ആ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ പോയിട്ട് ആ ശിശുവിനെ സംരക്ഷിക്കുമ്പോൾ ആ ശിശുവിന് ദർശനം നൽകുകയും ചെയ്തെന്ന് പറയുന്നു ഭഗവാൻ. ഭഗവാനെ ഏറ്റവും ചെറുതാവാനും പറ്റും, ഏറ്റവും വലുതാവാനും പറ്റും. അപ്പൊ അദ്ദേഹത്തെ തെരഞ്ഞു എന്ന് പറയുന്നത് ഭഗവാനെ തന്നെ. അതാണ് പരീക്ഷിത്ത് എന്നതിന്റെ ആ പേരിന്റെ തന്നെ അർത്ഥം എന്ന് വരുന്നത്. ആ കണ്ടിട്ടുള്ള രൂപം പിന്നെ പുറത്തു വന്നപ്പോൾ തിരയാൻ തുടങ്ങി, അതെവിടെയാണ് ആ രൂപം. പിന്നീട് കാണാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. ഓരോരാളെ കാണുമ്പോഴും ഈ രൂപമാണോ ഞാനെന്ന് കണ്ടത് എന്നിങ്ങനെ തെരഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. കേട്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ. വേറെ സംശയങ്ങളുണ്ട് ചോദിക്കാം? ഒന്നുമില്ലെങ്കിൽ ക്ലാസ് ചോദിക്കാം. വാഞ്ച കൽപ്പതരൂപസ്യ കൃപാസിന്ധുഭ്യോ ചപൽദാനപാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദേ ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ആർക്കും ഉണ്ടെങ്കിൽ ചോദിക്കാം, ഒന്നുമില്ലെങ്കിൽ നമുക്ക്